ലോകകപ്പ് ഫുട്ബോളിങ് അടുത്തല്ലോ. ഇപ്രാവശ്യം കളി കാണാൻ വേണ്ടി ഉറക്കളക്കണമാവോ? യു മീൻ സൂപ്പർ ബോൾ? അതെല്ലാം തീർന്നല്ലേ? സൂപ്പർ ബോൾ എടാ, ഇത് അമേരിക്കക്കാർ കൈകൊണ്ട് കളിക്കുന്ന ഫുട്ബോൾ അല്ല, ഇത് ഒറിജിനൽ ഫുട്ബോൾ. അമേരിക്കയിലെ ലീഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറയും. വിവരക്കേടെന്നല്ലാതെ എന്ത് പറയാൻ. ഇവിടത്തുകാരുടെ വേൾഡ് എന്ന് പറഞ്ഞാൽ അമേരിക്കയാണല്ലോ. സോക്കറിന് പറഞ്ഞാലുള്ളൂ അമേരിക്കൻസ് മനസ്സിലാണ്. ഇവിടെ സോക്കർ ലീഗ് ഉണ്ട്, nobody watches it. സോക്കർ പച്ച പഠിപ്പിക്കാൻ ഇവിടുത്തെ ടെലിവിഷൻ കമ്പനികൾ സമ്മതിക്കില്ലല്ലോ. മുട്ടിന് ടൈം ഔട്ടും ബ്രേക്കും ഇല്ലാത്ത കളിയിൽ അവർ എങ്ങനെ അവരുടെ പരസ്യം തിരികയറ്റും? അതെ, TV പ്രചാരത്തിലാകുന്നതിന് മുൻപ് തന്നെ സോക്കർ മനുഷ്യരുടെ മനസ്സിൽ കയറിപ്പറ്റി. ഇന്നായിരുന്നെങ്കിൽ TV-ക്കാര് എങ്ങനെയെങ്കിലും സോക്കറിനെ ഒതുക്കിയേനെ. ഇവിടുത്തെ ഗെയിംസിൽ ഓൾവേസ് അഡ്വർടൈസ്മെന്റ്. ബാസ്കറ്റ്ബോളിന് ലാസ്റ്റ് 3 minutes തീരാൻ 30 minutes എടുക്കും. പല കളികളുടെയും തുടക്കം ഇന്ത്യയിൽ നിന്നായിരുന്നു. ഹോക്കി, ചെസ്, പോളോ. പക്ഷേ ഇന്നിപ്പം ടീം സ്പോർട്സിൽ ഇന്ത്യക്ക് തോൽവി മാത്രം. എന്നിട്ട് ക്രിക്കറ്റിൽ നമ്മളാണല്ലോ മുമ്പിൽ. ആദ്യത്തെ 1-2 റാങ്കിൽ എന്നുകൊണ്ട് താൻ. ക്രിക്കറ്റ് കളി ജയിക്കാൻ ടീമായിട്ട് കളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു നല്ല ബാറ്റ്സ്മാനും ബൗളറും ഉണ്ടെങ്കിൽ കളി ജയിക്കാവുന്നതല്ലേ ഉള്ളൂ. അതെ, ഒരു റൺസ് എടുക്കാൻ ആരും പാസ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ 2020 അമേരിക്ക നല്ല ഡിമാൻഡ് ഉണ്ടായിരിക്കുന്ന തോന്നുന്നത്. 6 ബോൾ കഴിഞ്ഞാൽ പിന്നെ പരസ്യ IPL എന്ന് പറഞ്ഞ് കാശ് എത്രയോ എടുക്കുന്നത്. ഇതിനേക്കാളും വലിയൊരു കണ്ടുപിടുത്തം ഇന്ത്യക്കാരെ നടത്തിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നു. അത് ക്രിക്കറ്റ് കളിയോടുള്ള ആത്മാർത്ഥത കൊണ്ടൊന്നും ആരും ഉണ്ടാക്കിയതല്ലോ. കള്ളപ്പണക്കാർക്കും കോടീശ്വരന്മാർക്കും അവരുടെ പണം ഇരട്ടിപ്പിക്കാനുള്ള ഒരു വഴി അത്ര തന്നെ. ക്രിക്കറ്റ് കളിക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടായില്ല എന്ന് പറയരുത്. ലോക പ്രശസ്തരായ കളിക്കാർ നമ്മുടെ മുറ്റത്ത് വന്ന് കളിക്കുമ്പോൾ കളിയുടെ നിലവാരവും കൂടും, കാണികളുടെ എണ്ണവും കൂടും. അത് മാത്രമോ, എത്ര പേരെ ഈ IPL ബിസിനസ് കൊണ്ട് രക്ഷപ്പെടുന്നത്? ടാക്സിക്കാർ, ട്രാവൽ ഏജൻസിക്കാർ, ഹോട്ടലുകാർ മുതൽ പോലീസുകാർക്ക് വരെ ചാകരയല്ലേ. ഈ IPL ടീമിന് വേണ്ടി ചെലവഴിക്കുന്ന കാശിന്റെ പകുതിയുടെ പകുതി ഫുട്ബോളിനും വോളിബോളിനും വേണ്ടി ചെലവഴിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ മാനം കാക്കാൻ പറ്റുന്ന 7 പേരെ വീതം എന്നേ കണ്ടുപിടിച്ചേനെ. ഏതായാലും കൊച്ചിയിൽ നിന്ന് ഒരു IPL ടീം കളിക്കുക എന്ന് പറഞ്ഞത് നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം എന്തൊരു അഭിമാനമാണ്. ഇതിനകത്ത് ആരടോ മലയാളികൾ? ടീമിന്റെ ഉടമസ്ഥർ ഗുജറാത്തികളും പഞ്ചാബികളും, കളിക്കുന്നത് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നുള്ളവരും. പേരിന് മാത്രമുണ്ട് കൊച്ചി. ചിലപ്പം കൊച്ചി എന്ന് പറഞ്ഞ അഹമ്മദാബാദിൽ കൊണ്ടുപോയി കളി വെച്ചെന്നും ഇരിക്കും. എൻ്റെ താമര, ഇതൊക്കെ ആർക്കാ ഛേദം? പണം എറിഞ്ഞു കഴിഞ്ഞാൽ കളിക്കാനും കളി കാണാനും പുഷ്പം പോലെ ആളെ കിട്ടും. ചിലർ പണത്തിന് വേണ്ടി കളിക്കുന്നു, ചിലർ ഭക്ഷണത്തിന് വേണ്ടി കളിക്കുന്നു. 30 കിലോമീറ്റർ അപ്പുറത്ത് ആരാണ്ട് ശാപ്പാട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടാണ് കെനിയക്കാരെല്ലാം മാരത്തോൺ ഓട്ടക്കാരായെന്നാ പറയുന്നത്. ഹോക്കി നമ്മൾ കണ്ടുപിടിച്ചു, കുറേ നാൾ അത് ജയിച്ചു. പിന്നെ കബഡി. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഖോ, കബഡി എന്നൊക്കെ പറഞ്ഞ് ഓരോ കളികൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നാൽ കുറേ നാളത്തേക്കെങ്കിലും നമുക്കതിൻ്റെ ലോക ചാമ്പ്യന്മാരായി വിലസാം.